ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ബാക്ക് ടു മോം ആൻഡ് മിയാസ് ചാനൽ. കുറേ നാൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത്. അപ്പോൾ ഇന്ന് ഒരു അടിപൊളിയായിട്ട് റെസിപ്പി ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. പിള്ളേർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, ഒത്തിരി എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരം, അല്ലെങ്കിൽ ഒരു നമ്മൾ മുതിർന്നവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഡിന്നർ ഐറ്റം ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാക്രോണി ചാറ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ വീഡിയോയിലേക്ക് പോയാലോ? അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പാൻ എടുക്കുക. നമുക്ക് എന്ത് ഓയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഓയിൽ എടുക്കുക. നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത്. സോ ഫസ്റ്റ് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്യാൻ പോകുന്നത് പീനട്ട്സ് ആണ്, അല്ലെങ്കിൽ നമ്മൾ കടല, വേർക്കടല എന്നൊക്കെ പറയില്ലേ, ആ കടല നമുക്ക് ആവശ്യത്തിന് നമ്മുടെ ക്വാണ്ടിറ്റി എത്രയാണോ അതിനനുസരിച്ചിട്ട് എടുക്കുക. അതൊരു നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആയി കഴിയുമ്പോൾ അത് നമുക്കൊന്ന് മാറ്റി വെക്കണം. ഇനി അതിലേക്ക് തന്നെ ഒരു പൊട്ടാറ്റോ, പച്ച പൊട്ടാറ്റോ തന്നെയാണ്, അത് നമുക്ക് കട്ട് ചെയ്തിട്ട് അതിലേക്ക് എണ്ണയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് അതും ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. സെയിം ഓയിൽ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്, സെയിം അതേ ഓയിലിൽ യൂസ് ചെയ്യുക. ഇനി വേണമെങ്കിൽ എരിവ് ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് മുളക് പൊടിയും അവസാനം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി അത് മാറ്റി വയ്ക്കുക. ഇനി അടുത്തായി അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന മാക്രോണിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഏത് ഷേപ്പിലുള്ള മാക്രോണി വേണമെങ്കിലും യൂസ് ചെയ്യാം. അതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ അതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യേണ്ട സാധനങ്ങളാണ്. ഞാൻ കുറച്ച് പൊരി എടുത്തിട്ടുണ്ട്, കുറച്ച് മിക്സ്ചർ, പിന്നെ കൊറിയാൻഡർ ലീവ്സ്, ബാക്കി നമ്മൾ ഫ്രൈ ചെയ്ത ഐറ്റംസ് എല്ലാം കൂടിയിട്ട് ഒരു ബൗളിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതായത് പൊട്ടാറ്റോ, നമ്മുടെ മാക്രോണി, പിന്നെ നമ്മുടെ പീനട്ട്സ്, മിക്സ്ചർ, പിന്നെ മല്ലിയില, പിന്നെ അതുപോലെ പൊരി. ഓക്കെ, പൊരി നമുക്ക് അളവിനനുസരിച്ചിട്ട് പൊരി, മിക്സ്ചറും അതുപോലെ ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് അളവിനനുസരിച്ചിട്ട് എത്ര അളവിലാണ് നമുക്ക് എടുക്കേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്കൊരു 2 നാരങ്ങ സ്ക്വീസ് ചെയ്ത് കൊടുക്കണം. നമുക്ക് പുളി നന്നായി ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു 2 എണ്ണമാണ് നാരങ്ങയോടെ സ്ക്വീസ് ചെയ്തിരിക്കുന്നത്, ഒരു മീഡിയം സൈസ് നാരങ്ങ. ഇനി അതിലേക്ക് നമുക്ക് ആംചൂർ, അല്ലെങ്കിൽ നമ്മുടെ പച്ചമാങ്ങ പൊടിച്ചതാണ്, ഉണക്കി പൊടിച്ചതാണ്, അതും ചാറ്റ് മസാലയും, പിന്നെ ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്ത് കൊടുത്തിട്ട്, ഇനി എക്സ്ട്രാ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൂടെ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ, അതായത് മിക്സ്ചർ, ഇപ്പോൾ ഇതിൽ വേണമെങ്കിൽ നമുക്ക് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്നും ആഡ് ചെയ്തിട്ടില്ല. അതുപോലെ എരിവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അതിലേക്ക് പച്ചമുളകോ മുളക് പൊടിയോ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല, ഇത് പിള്ളേർ കഴിക്കാനുള്ള കാരണമുണ്ട്, അതൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി ആൻഡ് എമ്മി ആയിട്ടുള്ള മാക്രോണി ചാറ്റ് റെഡിയാണ്. ഇപ്പോൾ പിള്ളേർക്ക് വെജിറ്റബിൾസ് തിന്നാത്ത പിള്ളേർക്കാണെങ്കിൽ അതിൽ കുറച്ച് വെജിറ്റബിൾസും ഇട്ട് കൊടുത്താൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മോം ആൻഡ് മിയാസ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.